ഗെയിം എന്താന്ന് പറയാ. ഈ നാരങ്ങ കഷ്ണം ഒരു റിയാക്ഷനും ഇല്ലാതെ തിന്നുന്ന ആൾക്കാണ് സമ്മാനം. മധുരമുള്ള സാധനം തിന്നുന്ന പോലെ അഭിനയിക്കണം. പറ്റുമോ? അവർക്കാണ് ഈ ബലൂൺ. ഒറ്റ ബലൂണേ ഉള്ളൂ. ആരാ ജയിക്കുന്ന അവർക്ക് കിട്ടും. മൊത്തം വായിലിട്ടോ. മധുരാണോ പുളിയാണോ? എങ്ങനെ ഉണ്ടായോ? ഇത് അക്കു തിന്നത്. നന്ദ എത്രേ തിന്നുള്ളൂ. ആയു ഒരുവിധം ഫിനിഷ് ചെയ്തു. ശരിക്കും ജയിച്ചത് അക്കുചേട്ടനാണ്. അക്കു പറ ആർക്കാ സമ്മാനം കൊടുക്കണ്ടേ? അപ്പൊ ആയു ഷെയർ ചെയ്ത് കളിച്ചോട്ടോ.